ഗുഡ് മോർണിംഗ്. ഒരു രണ്ട് ചാർട്ടും ഉണ്ട്, പിന്നെ ബഡ്ജറ്റെ കുറിച്ചുള്ള ഒരു അഞ്ചാറ് സ്ലൈഡാണ് ഈ പ്രസന്റേഷനുള്ളത്. അപ്പോൾ നമുക്കറിയാം നിഫ്റ്റി കുറേ വർഷമായിട്ടൊരു ചാനലിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റീപ്പ് ചാനലായിരുന്നു, പിന്നെ കുറച്ച് കൺസോൾട്ടേഷൻ പോലെ ഒരു ചെറിയ ചാനലായിരുന്നു. ഇപ്പോൾ ഒരു സ്റ്റീപ്പ് ചാനൽ വന്നിട്ടുണ്ട് എങ്കിലും മാർക്കറ്റ് ഒരു ഇൻ്റർമീഡിയറ്റ് ആയിട്ട് ചെറിയ ചെറിയ കറക്ഷൻസ് ഒക്കെ നമുക്ക് കണ്ടായിരുന്നു. ബഡ്ജറ്റിനൊന്ന് കണ്ടു, ഇലക്ഷൻ റിസൾട്ടിൽ ഒന്ന് കണ്ടു, എങ്കിലും ഒരു വൈഡർ ചാനൽ വിട്ട് മാർക്കറ്റ് ഇപ്പോൾ പോയിട്ടില്ല. അപ്പോൾ ഈ ചാനലിൽ മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതുകൊണ്ട് ഒരു നമുക്ക് ഇമ്മീഡിയറ്റ് ഒരു അപ്സൈഡ് എന്ന് പറയുന്നത് 25,000 ആ ഒരു 500 ലെവൽസ് വരെ മാർക്കറ്റ് അപ്സൈഡും, ഡൗൺ സൈഡ് നോക്കുകയാണെങ്കിൽ 23,900. അപ്പം ഇപ്പോഴും മാർക്കറ്റ് അതിൻ്റെ താഴെ പോയിട്ടില്ല, ഏകദേശം 24,000 ലെവലിൽ മാർക്കറ്റ് ചാനൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു പോസിറ്റീവ് തന്നെയാണ്. അത് ചാനൽ ബ്രേക്ക് ചെയ്ത് ഡൗൺ സൈഡ് പോകുമ്പോഴേ നമുക്കൊരു ഒരു നെഗറ്റീവ് സിഗ്നൽ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിലും ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ 25,100 ആണ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്ന ഹൈ, അത് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് പറയാം. സപ്പോർട്ട് നമ്മൾ ഇതിലും 23,900 ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ വൈസും അല്ലാതെ ഹൊറിസോണ്ടൽ സപ്പോർട്ട് എടുക്കുകയാണെങ്കിലും 23,900 നല്ലൊരു സ്ട്രോങ് ആണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്താലും ഒരു 23,340 ഒരു നല്ലൊരു സപ്പോർട്ടാണ്. മാക്സിമം നമുക്ക് നോക്കുകയാണെങ്കിൽ 27,750 അത്രയൊന്നും മാർക്കറ്റ് ഇറങ്ങാനുള്ള സാധ്യത ഇപ്പോഴത്തെ ലെവലില്ല. ഇപ്പം മാർക്കറ്റ് നമുക്ക് 24,000 to 25,500 ആ ഒരു റേഞ്ചിലായിരിക്കും ട്രേഡിംഗ് നടക്കുന്നത്. ഇപ്പം ഇന്നലെ തന്നെ ഗവൺമെൻറ് കുറേ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട് റെയിൽവേസിലും ഹൗസിങ്ങിലൊക്കെ. അപ്പോൾ ഈ ഒരു PSEയുടെ ഒക്കെ ചിലപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് സബ്ഡ്യൂഡ് ആയിട്ടുള്ള ഷെയർസൊക്കെ ചിലപ്പം മൺഡേ തൊട്ടൊരു നമുക്കൊരു പോസിറ്റീവ് വന്നു തുടങ്ങും. ഗവൺമെൻറ് അനൗൺസ്മെൻറ്റ് മറ്റേ റിസൾട്ട് കഴിഞ്ഞു, ബഡ്ജറ്റ് കഴിഞ്ഞു, അപ്പോൾ ഒരു കുറച്ച് അനൗൺസ്മെൻ്റ് ഒക്കെ കുറവായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ് അനൗൺസ്മെൻറ്റ് വരുന്നതായിട്ട് വരുന്നുണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ലെവലിലൊക്കെ. അപ്പോൾ അതൊക്കെ മാർക്കറ്റിന് ഒരു പോസിറ്റീവായിട്ടാണ് കിട്ടുന്നത്. അല്ല, പി റേഷ്യോ എന്ന് പറയുമ്പോൾ ഈ പ്രാവശ്യത്തെ കറക്റ്റ് കാണിക്കും. ഈ പ്രാവശ്യത്തെ റിസൾട്ട് ആവറേജ് ആയിരുന്നു മെയിൻ. അതിൻ്റെ പറയുന്നത് ഒരു ഹെവി സമ്മറും ഇലക്ഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി ഏണിങ്സ് പിക്കപ്പ് ആവുമെന്നാണ് ഒരു പൊതുവേ ഉള്ള ഒരു ഫോർകാസ്റ്റ്. ഈ ഫസ്റ്റ് ക്വാർട്ടർ ഏണിങ്സ് കുറച്ച് സബ്ഡ്യൂഡ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കറണ്ട് പി നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഹയർ സൈഡായിരിക്കും. പക്ഷേ വരുന്ന കാലത്ത് ഏണിങ്സ് ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഈ പി കുറഞ്ഞു വരുന്നതാണ്. പിന്നെ ചില സെക്ടേഴ്സ് നമുക്കറിയാം, ഡിഫെൻസ് അതുപോലെ റിന്യൂവബിൾ ഇതൊക്കെ കുറച്ച് ഹയർ വാല്യുവേഷനാണ്. പക്ഷേ ഗവൺമെൻറ് ഫോക്കസ് അതിലാണ്. അപ്പോൾ ഒരു ലോങ് ടേം വ്യൂവിൽ അതൊക്കെ നല്ല റിട്ടേൺ കിട്ടുന്നതാണ്. നമുക്കെല്ലാം അറിയാം ബഡ്ജറ്റ് 23rd വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓവറോൾ ബഡ്ജറ്റ് പോസിറ്റീവ് ആണ്. കുറച്ച് നെഗറ്റീവ് സൈഡ് ഈ ടാക്സിൻ്റെ ഇംപ്ലിക്കേഷൻ ക്യാപിറ്റൽ മാർക്കറ്റിന് ഉണ്ടായിരുന്നു. കാരണം ഗവൺമെൻറ്റിന് കഴിഞ്ഞ വർഷം RBI നിന്ന് എക്സസ് ആയിട്ട് ഡിവിഡൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് രണ്ട് ചാൻസ് ഉണ്ടായിരുന്നു. ഗവൺമെൻറ് അതേതെങ്കിലും സെക്ടറിൽ അലോക്കേഷൻ ചെയ്ത് എക്സ്പെൻസ് മീൻസ് സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത് അത് ഫിസിക്കൽ ഡെഫിസിറ്റ് കുറയ്ക്കാനാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പം 5.1 ഫിസിക്കൽ ഡെഫിസിറ്റ് ആയിരുന്നു ഇൻട്രീം ബഡ്ജറ്റിൽ പറഞ്ഞത്, ഇപ്പോൾ അത് 4.9 ആയിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പം ഗവൺമെൻറ് ബോറോയിങ്സ് ജനറലി ഹയ്യർ ആവത്തില്ല, കുറയും. അപ്പോൾ ഗവൺമെൻറ് ജനറലി മാർക്കറ്റിൽ ബോറോയിങ് കുറയുമ്പോൾ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടത്തില്ല. കാരണം ഗവൺമെൻറ് തന്നെ മാർക്കറ്റിൽ ബോറോ ചെയ്യുമ്പോൾ എപ്പോഴും ഡിമാൻഡ് കാണും, അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈ ആയിരിക്കും. അപ്പോൾ ഗവൺമെൻറ്റിന് ബോറോയും കുറയുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറയും, ഇൻട്രസ്റ്റ് റേറ്റ് കൂടത്തില്ല വലുതായിട്ട്. അപ്പം പ്രൈവറ്റ് കമ്പനീസൊക്കെ അവരുടെ കപ്പാസിറ്റി ഒക്കെ ആഡ് ചെയ്യാനൊക്കെ ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ലാസ്റ്റ് 2 to 3 ആയിട്ട് ഗവൺമെൻറ്റാണ് കൂടുതലും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് സെക്ടറിൻ്റെ ക്യാപെക്സ് വലുതായിട്ട് ഇന്ത്യയിൽ ഇമ്പ്രൂവ് ആയി തുടങ്ങിയില്ല. അപ്പം പ്രൈവറ്റ് ക്യാപെക്സ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് വലുതായിട്ട് കൂടാൻ പാടില്ല, കുറഞ്ഞുണ്ടെങ്കിൽ അവർക്ക് ലോണൊക്കെ എടുത്ത് പ്രൈവറ്റ് ക്യാപെക്സ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള സൈനാണ്. അതുപോലെ വേരിയസ് സെക്ടറിലുള്ള അലോക്കേഷനൊക്കെ ഗവൺമെൻറ് അത് തന്നെയാണ് ഇൻട്രീം ബഡ്ജറ്റിൽ പറഞ്ഞു തന്നെയാണ് ഉണ്ടായിരുന്നത്. റെയിൽവേസ് ആയാലും ഡിഫെൻസ് ആയാലും അതുപോലെ ഹൗസിംഗ് ആയാലും അതുപോലെ റോഡ്സ് ആൻഡ് ഹൈവേസ് ആയാലും ഒക്കെ അവർ നല്ല രീതിയിൽ അലോക്കേഷൻ ഉണ്ട്. പിന്നെ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിലെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സ്കിൽ ഡെവലപ്മെൻറ്റ് ആൻഡ് ജോബ് ക്രിയേഷനിൽ കുറച്ച് സ്ട്രെസ് കൊടുത്തിട്ടുണ്ട്. കാര്യം ഇന്ത്യയിൽ 140 crore ജനങ്ങളുണ്ട്, ഒരുപാട് യൂത്താണ് അതിൽ. അപ്പോൾ ഒരു അൺഎംപ്ലോയ്മെൻറ്റ് സിനാരിയോ ഭയങ്കരമായിട്ട് കൂടാതിരിക്കാനായിട്ട് ഗവൺമെൻറ് ഇപ്പം എംപ്ലോയ്മെൻറ്റ് ക്രിയേഷനിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ലതാണ്. കാര്യം എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ വരുമ്പോൾ ആൾക്കാരുടെ കയ്യിൽ ഫണ്ട് കാണും, പൈസ കൺസംപ്ഷൻ കാണും. ഒരു കൺസംപ്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു റിവൈവൽ എക്കണോമിയിൽ പ്രതീക്ഷിക്കാമെന്നാണ്. അപ്പം ഗവൺമെൻറ് ഓവറോൾ ഫോക്കസ് ബഡ്ജറ്റിൽ പോസിറ്റീവ് ആയിരുന്നു. പക്ഷേ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടാക്സ് ഒക്കെ ക്യാപിറ്റൽ മാർക്കറ്റിൽ മെയിനായിട്ട് ഷോർട്ട് ആൻഡ് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഒക്കെ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ എസ്റ്റേറ്റ് കൂട്ടി.
പിന്നെ റിയൽ എസ്റ്റേറ്റിൻ്റെ കുറച്ച് കോൺട്രവേഴ്സ് വന്നപ്പോൾ അത് ഗവൺമെൻറ് രണ്ട് ഓപ്ഷൻ ഇപ്പം കൊടുത്തിട്ടുണ്ട്, പുതിയ രീതിയിലും പഴയ രീതിയിലും നമുക്ക് ടാക്സ് ഫയൽ ചെയ്യാനുള്ള കൊടുത്തിട്ട്. അപ്പോൾ ഓവറോൾ ബഡ്ജറ്റിൽ ഗവൺമെൻറ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിൻ്റെ ഫോക്കസ് തന്നെയാണ് അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് വളരെ പോസിറ്റീവാണ്. ഇപ്പോൾ നമുക്കറിയാം മെയിൻലി ഫിസിക്കൽ കൺസോളേഷൻ ആണ്. കാര്യം ഗവൺമെൻറ് ഇപ്പം തന്നെ ഗവൺമെൻറ് ബോറോയിങ്സ് കുറച്ച് കുറച്ച് വരുന്നത് നല്ലതാണ്. കാര്യം നമുക്കറിയാം ഇപ്പോൾ പൊതുവേ നമുക്ക് വരുമാനത്തോട് എക്സ്പെൻസ് ഗവൺമെൻറ് ഉണ്ട്. അപ്പോൾ അഡീഷണൽ എന്ന് പറയുന്നത് ഒരു ബോറോ ആണ് ചെയ്യുന്നത്, അതാണ് ഫിസിക്കൽ ഡെഫിസിറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് കുറച്ച് വരുന്നത് എപ്പോഴും പോസിറ്റീവാണ് മാക്രോ എക്കണോമിക് ലെവലിൽ. മേജർ സെക്ടറിൽ ഇൻട്രം ബഡ്ജറ്റിന് അതേ ടൈപ്പിലുള്ള അലോക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടാക്സ് റാഷണലൈസ്, ടാക്സിൻ്റെ കാര്യം നമുക്ക് മെയിനായിട്ട് മൂന്ന് അസറ്റ് ക്ലാസ്സാണ്, റിയൽ എസ്റ്റേറ്റ്, ഗോൾഡ്, പിന്നെ ഡെറ്റ് ഇക്വിറ്റി, നാല് അസറ്റ് ക്ലാസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഓരോ ലോങ് ടൈം 1 ഇയർ 2 ഇയർ 3 ഇയർ ഉണ്ടായിരുന്നു പല അസറ്റ് ക്ലാസ്സിനും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാം റാഷണലൈസ് ചെയ്ത് ഇപ്പോൾ 1 ഇയർ 2 ഇയർ ആക്കി കഴിഞ്ഞു, 2 ഇയേഴ്സേ ഉള്ളൂ ലോങ് ടേം ഷോർട്ട് ടേമിനും. അതുപോലെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഒക്കെ സിംഗിൾ 12.5 എന്നുള്ള ഫിഗറിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. കാര്യം ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഇക്വിറ്റിക്ക് 10 ആയിരുന്നു, റിയൽ എസ്റ്റേറ്റിന് വിത്ത് ഇൻഡെക്സേഷൻ 20 ആയിരുന്നു, ഗോൾഡിന് അതുപോലെ 20 ആയിരുന്നു. അപ്പോൾ പല റേറ്റ് ആയിരുന്നു. അപ്പോൾ റാഷണലൈസേഷൻ എന്ന് പറഞ്ഞാൽ അവർ 12.5 കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇപ്പം ഇക്വിറ്റിയും ലിസ്റ്റഡ് സെക്യൂരിറ്റീസ് എന്ന് പറയുന്നത് 1 ഇയറും ബാക്കികളൊക്കെ 2 ഇയർന്നാക്കി ആ ഇയർ വൈസും കുറച്ച് കൺസോൾട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലോങ് ടൈം ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഹൈക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ എസ് ടി ടി ഫോർ ഡെറിവേറ്റീവ്സ് ഹൈക്ക് ആയിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ബൈബാക്ക് ട്രാൻസാക്ഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാര്യം ഇപ്പം നമുക്കറിയാം ബൈബാക്ക് ഇപ്പം ഒരുപാട് ബൈബാക്ക് വരുന്നുണ്ട്. കാര്യം ഇത് സെപ്റ്റംബർ 1 തൊട്ടാണ് ബൈബാക്കിൻ്റെ ചേഞ്ചസ് ഇംപ്ലിമെൻ്റ് ആവുന്നുണ്ട്. അപ്പം സെപ്റ്റംബർ 30 വരെ ഉണ്ട്. ഇപ്പം നമ്മൾ ബൈബാക്ക് എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ്, അതായത് നമ്മുടെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ടാക്സ് ഇല്ല. കാര്യം ബൈബാക്ക് ടാക്സ് കമ്പനി പേ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു ഷെയർ കമ്പനി ബൈബാക്ക് ചെയ്യുകയാണെങ്കിൽ ജനറലി കറൻറ്റ് മാർക്കറ്റ് പ്രൈസോടെ ഒരു 15-20% ഹയ്യറിലായിരിക്കും ബൈ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് അഡ്വാൻറ്റേജ് ആയിരുന്നു, ഒരു 100 ഷെയർ കൊടുത്താൽ ചില കമ്പനി 10 ഷെയർ എടുക്കും, ചില 5 എടുക്കും, ചില നല്ല കമ്പനിയായ ചില 20 എടുക്കും. അങ്ങനെ അവരുടെ ക്വാണ്ടിറ്റി ഓഫ് ബൈബാക്ക് അനുസരിച്ച് നമുക്ക് ബൈബാക്ക് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇൻ ദ ഹാൻഡ്സ് ഓഫ് ഇൻവെസ്റ്റേഴ്സ് ആണ്. അപ്പോൾ അത് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര എമൗണ്ടിന് ബൈബാക്കിന് കൊടുത്തു. ഇപ്പോൾ നമ്മളൊരു ഷെയർ 1200 രൂപയ്ക്കാണ് ഇപ്പം ബൈബാക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ 10 ഷെയർ കൊടുത്താൽ 10 ഷെയറിൻ്റെ ടോട്ടൽ വാല്യൂ എടുക്കും. അതായത് 10 ഷെയർസ് × 1200 എന്നുള്ള ആ റേറ്റ് ആയിരിക്കും അവർ ഇൻകമായിട്ട് കാണിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ പർച്ചേസ് പ്രൈസ് നമ്മുടെ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ക്യാപിറ്റൽ ലോസ് ആണ്. കാര്യം നമ്മൾ പർച്ചേസ് ചെയ്ത ഷെയർസ് കമ്പനി ബൈബാക്ക് ചെയ്തിട്ട് അത് അവർ എക്സ്റ്റിങ്വിഷ് ചെയ്യുന്നുണ്ട്, ഇല്ലാതാക്കുന്നതാണ്. അപ്പോൾ അത് ലോസ് ആണ്. അപ്പോൾ അത് നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്യുക, ലോസ് ആയിട്ട് ക്യാരി ഫോർവേഡ് ചെയ്യുക. അപ്പോൾ അത് ഫുൾ ഇൻകമായിട്ടാണ് ഇനി എടുക്കാൻ പോകുന്നത്. അത് വളരെ കുറച്ച് നെഗറ്റീവാണ്. കാര്യം കമ്പനിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അവർ ബൈബാക്കിന് വരത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടാറ്റ TCS ബൈബാക്ക് വന്നാൽ ടാറ്റ സൺസ് ആണ് മെയിൻ പ്രൊമോട്ടർ, 75% ഹോൾഡിങ്സും ടാറ്റ സൺസിനാണ്. അപ്പോൾ അവർ ബൈബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വേറെ ഒരു ഷെയറിലൊന്നും അവർക്ക് ലോസൊന്നും വലുതായിട്ട് വരത്തില്ല. കാര്യം അവർ വലുതായിട്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് പോലെ അവർ മേടിച്ച് വിൽക്കാനൊന്നും പോകണില്ല. അപ്പോൾ ഇവർക്ക് ലോസൊന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജനറലി ബൈബാക്ക് കുറഞ്ഞു വരാനാണ് സാധ്യത വളരെ കുറവായിരിക്കും ഇനി വരുന്നത്. ഇപ്പോഴത്തെ ആ ഒരു ബൈബാക്കിൻ്റെ സിനിമയെ കംപ്ലീറ്റ് മാറും. അപ്പം ബൈബാക്ക് കമ്പനി വരാതെ അതിൻ്റെ പ്ലസ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഡിവിഡൻഡായിട്ട് ചിലപ്പം കമ്പനീസ് ചെയ്യും. ഇപ്പം ഒരുപാട് കമ്പനീസ് ബൈബാക്ക് ചെയ്യുമ്പോൾ ഡിവിഡൻഡ് തരാറില്ല. അപ്പോൾ നമുക്ക് റീറ്റെയിൽ ഇൻഡസ്ട്രീസിന് കൂടുതൽ ഡിവിഡൻഡ് തരാനുള്ള സാധ്യതയുണ്ട്. നല്ല ക്യാഷ് റിച്ച് കമ്പനീസ് ഒക്കെ കൂടുതൽ ഡിവിഡൻഡായിട്ട് ഇനി തരുന്നതായിരിക്കും. ഇതാണ് ബഡ്ജറ്റിൽ കാണുന്ന ഒരു ഫിസിക്കൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഗവൺമെൻറ്റിന് ഏകദേശം 32.1 ലാക്ക് ക്രോസ്, അതായത് മില്യൺ ആണ്, ലാക്ക് ക്രോസ് ആണ് വരുമാനം. അതിൽ 48.2, അതായത് 32 ലക്ഷം കോടി വരുമാനമുണ്ട്, 48 ലക്ഷം കോടിയുടെ ചിലവുണ്ട്. അപ്പം മാക്സിമം 16 ലാക്ക് ക്രോസ് ആണ് ഗവൺമെൻറ്റിന് എക്സസ് ആയിട്ട് ഫണ്ട് വേണ്ടത്. അതാണ് ഗവൺമെൻറ് ബോറോ ചെയ്യുന്നത്, കടമായിട്ട് എടുക്കുന്നത്. അതാണ് നമ്മൾ ഫിസിക്കൽ ഡെഫിസിറ്റ് ആയിട്ട് പറയുന്നത്. അപ്പം ആ 16.1 ആണ്, കഴിഞ്ഞ വർഷം 16.5 ആയിരുന്നു, ഇപ്രാവശ്യം 16.1 ആയിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ബോറോയിങ്സ് ഓൾമോസ്റ്റ് ഫ്ലാറ്റ് ആണ്. പക്ഷേ നമ്മൾ ഫിസിക്കൽ ഡെഫിസിറ്റ് പറയുമ്പോൾ ആസ് എ പെർസെൻറ്റേജ് ഓഫ് GDP ആണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഗ്രോത്ത് ഉള്ളതുകൊണ്ട് GDP നമ്മുടെ എല്ലാ വർഷവും കുറച്ച് കുറച്ച് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ 5.1 ഫിസിക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് 4.9 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഗവൺമെൻറ് 6.1 ലാക്ക് ക്രോസിൻ്റെ ഫണ്ട് ഈ ഒരു വർഷം ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഇൻട്രസ്റ്റ് എക്സ്പെൻസ് ഉണ്ട്. അതായത് ഏകദേശം 10 ലക്ഷം കോടിയാണ് ഗവൺമെൻറ് ഇൻട്രസ്റ്റ് ആയിട്ട് എല്ലാം ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വർഷം ബോറോ ചെയ്തതും
കഴിഞ്ഞ കുറെ വർഷമായിട്ട് ബോറോ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, 16 lakh crores, അതിന് മുമ്പ് 15 lakh crores, അങ്ങനെ എല്ലാ വർഷം ബോറോ ചെയ്യുന്നതിന്റെ ഇൻട്രസ്റ്റ് ആണ് മെയിനായിട്ട് ഗവൺമെന്റ് ബോറോ ചെയ്യുന്നത്. അപ്പൊ ടോട്ടൽ റെസീപ്സിന്റെ ഇപ്പൊ 31 lakh crores ഉണ്ടെങ്കിൽ 11 lakh crores ഗവൺമെന്റ് ഇൻട്രസ്റ്റ് ആയിട്ടാണ്, ഇൻട്രസ്റ്റിന് വേണ്ടിയാണ് ഗവൺമെന്റ് കിട്ടുന്ന വരുമാനത്തില് ഈ ഇൻട്രസ്റ്റ് ആയിട്ടാണ് പേ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി 31 lakh crores ഉണ്ടെങ്കിലും ഒരു 20 lakh crores ഗവൺമെന്റ് ചെലവ് ചെയ്യാനായിട്ടുള്ള ഫണ്ട് കിട്ടത്തുള്ളൂ. അപ്പം കിട്ടുന്ന റവന്യൂയുടെ ഏകദേശം 37% ഇൻട്രസ്റ്റ് പേ ചെയ്യാനാണ് സെൻട്രൽ ഗവൺമെന്റ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ രീതിയിലും അവർ ടാക്സ് കൂടുതൽ കളക്ട് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഇപ്പൊ നോൺ ടാക്സ് റവന്യൂ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് RBI ഡിവിഡൻഡ് കഴിഞ്ഞ പ്രാവശ്യം 17,704 ഇതായിരുന്നു, ഇപ്രാവശ്യം 2,800 ആണ്. നല്ല ഒരു ഡിവിഡൻഡ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഫിസിക്കൽ ഡെഫിസിറ്റ് നല്ല രീതിയിൽ കുറയ്ക്കാൻ ഗവൺമെന്റിന് പറ്റിയത്. ഇപ്പൊ നോൺ ടാക്സ് റവന്യൂ നോക്കല് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. പക്ഷെ എല്ലാ വർഷവും ഇതാണ് അവർ ടാർഗറ്റ് ഫിക്സ് ചെയ്യും, പക്ഷെ അതവിടെ കുറവായിരിക്കും എല്ലാ വർഷവും. 2018-19 മാത്രമേ ഉള്ളൂ അവർ ബഡ്ജറ്റ് ചെയ്തോടെ കൂടുതൽ അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റിയത്. അത് HPCL ഒന്ന് മറ്റേ ONGC സ്റ്റേക്ക് സെയിൽ ചെയ്തു, പിന്നെ അതിൻ്റെ അടുത്ത വർഷം RECC ഏറ്റെടുത്തു. അപ്പോൾ സ്റ്റേക്ക് സെയിൽ PFC ചെയ്തു. അപ്പം അങ്ങനെ രണ്ട് സ്റ്റേക്ക് സെയിൽ ഹെവി ആയിട്ട് വന്നുകൊണ്ടാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് നടന്നത്. പക്ഷെ ലാസ്റ്റ് കുറേ വർഷമായിട്ട് ഗവൺമെന്റ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്താലും അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ മാർക്കറ്റ് നല്ല പോസിറ്റീവ് ആണെങ്കിൽ, ബുൾ മാർക്കറ്റ് ആണെങ്കിൽ ഗവൺമെന്റ് കൂടുതൽ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സെക്ടറൽ അലോക്കേഷനൊക്കെ നമ്മൾ ഇത് ഇന്റർ ബഡ്ജറ്റിൽ പറഞ്ഞ പോലെയാണ്. മേജറായിട്ടുള്ളത് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് ഉണ്ട്, അതുപോലെ മിനിസ്ട്രി ഓഫ് റെയിൽവേസ് ഉണ്ട്, ഡിഫൻസ്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ, അതുപോലെ ഹൗസിംഗ്. ഹൗസിംഗിൽ ഇപ്പോൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇപ്പം സെക്കൻഡ് സ്കീം അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാം ആ ഒരു വൈസ് സെക്ടറൽ അലോക്കേഷൻ ഉണ്ട്. എല്ലാത്തിലും ഏകദേശം 5-8% അതിൻ്റെ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെയാണ് ഗവൺമെൻറ് കൂടുതൽ ആസ് ആൻ ഇൻവെസ്റ്റ്മെൻറ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്യാപിറ്റൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് 10% ആയിരുന്നു, അതിപ്പം 12.5% ആയിട്ടുണ്ട്. അതുപോലെ ഷോർട്ട് ടേം 15-20% ആയിരിക്കും. അത് നല്ലൊരു ഹൈക്കാണ്. കാരണം നമ്മൾ ഷോർട്ട് ടേമിൽ ഒരു 50,000 അല്ലെങ്കിൽ 1 lakh പ്രോഫിറ്റ് കിട്ടിയാൽ 20% നമ്മൾ ടാക്സ് കൊടുക്കേണ്ടതാണ്. കാരണം അതിൽ എക്സംപ്ഷനും ഇല്ല. ലോങ് ടേം ആകുമ്പോൾ എക്സംപ്ഷൻ നമുക്ക് കുറച്ചുണ്ട്. അതുപോലെ STT ഡെറിവേറ്റീവ്സിൽ നല്ല കൂട്ടിയിട്ടുണ്ട്. ചെറിയ എമൗണ്ട് ആയാലും ഇപ്പോൾ 0.0625 എന്ന് 0.1 ആക്കി. അപ്പോൾ നല്ലൊരു ഇൻക്രീസ് ആണ് ഡെറിവേറ്റീവ് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ ഒരു പ്ലസ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ 1 lakh എക്സംപ്ഷൻ എന്നുള്ളത് 1.25 lakhs നമുക്ക് എക്സംപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വർഷവും 1.2 lakhs വരെ പ്രോഫിറ്റ് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് വിറ്റെടുക്കാം. അപ്പോൾ അതിന് ടാക്സ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിൽ ടാക്സ് റാഷണലൈസേഷൻ എന്ന് പറയുമ്പോൾ മുമ്പ് ഷോർട്ട് ടൈം എന്ന് പറയുമ്പോൾ എല്ലാം 20% ഉണ്ടായിരുന്നു, അത് 15 ഉണ്ടായിരുന്നു, പിന്നെ സ്ലാബ് റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം 20% ആക്കി, ബാക്കിയെല്ലാം സ്ലാബ് റേറ്റ് ആയി കഴിഞ്ഞു. ഇപ്പം ഡെറ്റ് ആയാലും അതുപോലെ ഗോൾഡ് ആയാലും എല്ലാം നമ്മൾ സ്ലാബ് റേറ്റിലാണ് ഷോർട്ട് ടൈം കൊടുക്കേണ്ടത്. അതുപോലെ ഷോർട്ട് ടൈമിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് ലിസ്റ്റഡ് സെക്യൂരിറ്റീസിന് മാത്രമേ, അതായത് ലിസ്റ്റഡ് സെക്യൂരിറ്റീസ് 12 months ഉള്ളൂ. ബാക്കി അൺലിസ്റ്റഡ് സെക്യൂരിറ്റീസിൽ അതുപോലെ ഫോറിൻ ഇക്വിറ്റീസ് അതൊക്കെ 24 months ആണ്. അതുപോലെ ഗോൾഡും 24 months ആണ്, റിയൽ എസ്റ്റേറ്റും 24 months ആണ്. അപ്പം നമ്മൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ് അതുപോലെ ഇക്വിറ്റി ഷെയർസ് അത് റീറ്റ് അതൊക്കെയേ ഉള്ളൂ 12 months, ബാക്കിയെല്ലാം 24 months ആയി. അത് ലോങ് ടൈമിൽ എല്ലാം 12.5 ആക്കിയിട്ടുണ്ട്. ഈ ഇത് ഡെറ്റ് മാത്രം അതും സ്ലാബറേറ്റാണ്. അപ്പം ഡെറ്റിൽ ലോങ് ടൈം ഷോർട്ട് ടൈം ഒന്നുമില്ല. നമ്മൾ FD പോലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ നമ്മൾ എത്രയാണ് നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ കിട്ടി. ഇപ്പോൾ നമ്മൾ ഒരു 1 lakh rupees ബോണ്ട് മേടിച്ചു, നമ്മളത് മെച്ചൂർ ആകുമ്പോൾ ഒരു 1.5 lakh അല്ലെങ്കിൽ 1.25 lakhs ആണെങ്കിൽ ആ 25,000 നമ്മുടെ ഇൻകത്തിൽ ആഡ് ചെയ്ത് നമ്മൾ അതിൻ്റെ ടാക്സ് ഫയൽ ചെയ്യേണ്ടതാണ്. ഒരു പ്രത്യേകം എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ വിൽക്കുമ്പോൾ ചെയ്താൽ മതി. അതിൻ്റെ FD ആകുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് എല്ലാ വർഷവും ആഡാവും. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറയുമ്പോൾ നമ്മൾ 3 year ഒരു ബോണ്ടിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് ആയാലും അത് 3 year കഴിഞ്ഞ് റെഡീം ചെയ്യുമ്പോൾ നമ്മൾ ടാക്സ് കൊടുത്താൽ മതി. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഈ ഡെറ്റ് ഫണ്ടിലുണ്ട്. പക്ഷേ അതും സ്ലാബ് റേറ്റിലാണ് ഇപ്പം ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് അവർ ഇൻഡെക്സേഷൻ എടുത്തു കളഞ്ഞു, പക്ഷേ കുറച്ച് പ്രൊട്ടസ്റ്റൊക്കെ വന്നപ്പോട്ട് ഇന്ന് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഇൻഡെക്സേഷൻ റെസ്റ്റോർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഡെക്സേഷൻ വെച്ച് 20% ഫയൽ ചെയ്യാം, അല്ലെങ്കിൽ 12.5% ഫ്ലാറ്റ് റേറ്റിൽ ഫയൽ ചെയ്യാം. അതാണ് നമുക്ക് കുറവ്, അതേ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ആ പാസ് മുമ്പുള്ളത് മീൻസ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിൻ്റെ മുമ്പുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്. ആഫ്റ്റർ ബഡ്ജറ്റ് ഉള്ളതെല്ലാം
ന്യൂ റൂള് അപ്ലൈക്കബിൾ ഉള്ളു. അൺലിസ്റ്റഡ് ഉണ്ട് സാർ, അൺലിസ്റ്റഡ് ഷെയർസ് ട്രീറ്റ് ചെയ്യുന്ന ഒരുപാട് ഫേംസ് ഉണ്ട്. ഇപ്പം ഇതൊക്കെ ഉണ്ടല്ലോ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, അതൊക്കെ അൺലിസ്റ്റഡ് പ്ലെയേഴ്സ് ആണ്. അതായത് ഷെയർസ് ഒക്കെ ഉണ്ട്, അത് ട്രാൻസാക്ഷൻ നടക്കാറുണ്ട്. അപ്പം അത് നോർമൽ ലിസ്റ്റഡ് ഷെയർസ് പോലെയല്ല ട്രീറ്റ് ചെയ്യുന്നത്. അൺലിസ്റ്റഡ് ഷെയർ സെപ്പറേറ്റ് ആണ്, അത് സെപ്പറേറ്റ് ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റത്തില്ല. ലിസ്റ്റ് ചെയ്യുമ്പോൾ ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അൺലിസ്റ്റഡ് ഷെയർ അവൈലബിൾ ആണ് ചിലതൊക്കെ. ആ പേഴ്സൺ ടു അതല്ല അത് സാർ പറയുന്നത് മുമ്പൊക്കെ ലിസ്റ്റ് ചെയ്ത് ഫെയിൽ, അതല്ല. ഇപ്പം ഈ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അതിലുള്ള ഈ ഇതുണ്ട്, ഈ നമ്മുടെ കിംസ് ഹോസ്പിറ്റൽ, ഇതൊക്കെ അൺലിസ്റ്റഡ് ആണ് ഷെയറിൽ. ഇതുവരെ മാർക്കറ്റ് എക്സ്ചേഞ്ചിൽ വന്നിട്ടില്ല, ബട്ട് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്, ഷെയർസ് അവർക്ക് അറിയാവുന്ന രീതിയിൽ ഉണ്ട്. ഓക്കെ, താങ്ക് യു.